ഹലോ ഗായ്സ്, വെൽക്കം ടു ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് ടു അപ്ഡേറ്റ് പീപ്പിൾ. ഇന്ന് നമ്മൾ രണ്ട് അടിപൊളി ആപ്ലിക്കേഷൻസാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ഡെയിലി ലൈഫിൽ ഏറ്റവും യൂസ്ഫുൾ ആവുന്ന ഒരു ആപ്ലിക്കേഷനും അതേപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ ഉപയോഗം കുറച്ചുകൂടി എളുപ്പമാകുന്ന ഒരു ആപ്ലിക്കേഷനും, ഇങ്ങനെ രണ്ട് ആപ്ലിക്കേഷൻസാണ് നമ്മൾ ഇന്ന് വീഡിയോയിലെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിൻ്റെ ഈ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ആൾക്ക് ഒരു ലാപ്ടോപ്പ് ബാഗ് സമ്മാനമായിട്ട് നൽകുന്നതാണ്. നമ്മുടെ ആദ്യത്തെ ആപ്ലിക്കേഷൻ റീച്ചബിലിറ്റി കേഴ്സർ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ ഫോണുകളൊക്കെ വലിയ ഫോണുകളാണ്, നമ്മളെ ഒരു 6 ഇഞ്ചസിൻ്റെ മുകളിലുള്ള ഫോണുകളാണ് കൂടുതലും. അപ്പോൾ നമ്മൾ ഈ ഫോണുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു കൈ കൊണ്ടൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗത്തേക്കും നമ്മുടെ കൈകൾ എത്തണമെന്നില്ല. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് പരിഹരിക്കാനുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്കൊരു ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കേഴ്സർ കിട്ടും. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ വരുന്ന ഒരു കേഴ്സർ കിട്ടും. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ ഇതിൻ്റെ ആക്സസബിലിറ്റി സെറ്റിംഗ്സ് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ആദ്യമായിട്ട് സ്വൈപ്പ് ആഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതെടുക്കുക. അതെടുത്തിട്ട് നമുക്ക് ലൊക്കേഷൻ സെലക്ട് ചെയ്യാം. ഈ ഒരു സ്വൈപ്പ് ആഡ് എവിടെ നിന്നാണ് വരേണ്ടത് എന്നുള്ള കാര്യങ്ങൾ, ഏത് പൊസിഷനിലാണ് ഈ പേഴ്സൺ നിൽക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. ഈ രണ്ട് പാഡുകൾ അതെവിടെയൊക്കെ വേണം എന്നുള്ളത് സെലക്ട് ചെയ്യാം. ലെഫ്റ്റിലും റൈറ്റിലും വേണമെങ്കിൽ അത് എനേബിൾ ചെയ്യാം, അല്ലെങ്കിൽ ലെഫ്റ്റിൽ എവിടെയെങ്കിലും നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ലെഫ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ ലെഫ്റ്റ് അൺടിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓക്കെ. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ സൈസ്, ഈ കേഴ്സറിൻ്റെ സൈസ്, ഈ ബാസിൻ്റെ സൈസ് ഉണ്ട്, ആ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ബാസ് ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്യാം. ഇങ്ങനെ ഈ സൈഡിനെ നമ്മൾ വലിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു കേഴ്സർ കിട്ടും. കണ്ടോ, നമ്മൾ ഈ ഒരു കേഴ്സർ വരാനായിട്ട് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തൊരു സ്ഥലമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിലാണ് ആ ബാർ കൊടുത്തത്. അപ്പോൾ ആ റൈറ്റ് സൈഡിൽ നിന്ന് ഞാൻ ഇങ്ങനെ വലിക്കുന്ന സമയത്ത് നമുക്ക് കേഴ്സർ കിട്ടും. ഇങ്ങനെ ഈ കേഴ്സർ എടുത്തിട്ട് നമുക്ക് അതാ ഇതേപോലെ ഇത് യൂസ് ചെയ്യാൻ കഴിയും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ കഴിയും. നമ്മുടെ അടുത്ത ആപ്ലിക്കേഷൻ ഫൈൻഡ് ഇറ്റ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ടെക്സ്റ്റുകളൊക്കെ നമ്മൾ തിരയുന്ന സമയത്ത് അങ്ങനെ യൂസ്ഫുൾ ആവുന്നൊരു ആപ്ലിക്കേഷനാണ്. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനൊരു വേർഡ് സെർച്ച് ചെയ്യാണ്. ഇപ്പോൾ ഞാനിവിടെ ജംഗിൾ എന്ന് സെർച്ച് ചെയ്തു. ഈ ജംഗിൾ എന്ന് സെർച്ച് ചെയ്തതിനാൽ ഇവിടെ ജംഗിൾ എന്ന് പറഞ്ഞൊരു വേർഡ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഉണ്ടോ, അപ്പോൾ ഇവിടെ ജംഗിൾ എന്ന് വരുന്ന സമയത്ത് ഈ ജംഗിളിൻ്റെ അടിയിലൊരു അണ്ടർലൈൻ കാണാൻ കഴിയും. ഉണ്ടോ, വേറെ വേർഡൊന്നും വെക്കുമ്പോൾ കാണുന്നില്ല, ജംഗിൾ എന്ന് വരുമ്പോൾ അണ്ടർലൈൻ കാണാൻ കഴിയും. ഇനി നമ്മളിവിടെ ടൈഗർ എന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, ടൈഗർ എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഉണ്ടോ, ഈ ടൈഗർ എന്നുള്ള സ്ഥലത്തൊരു യെല്ലോ മാർക്ക് നമുക്ക് കാണാൻ കഴിയും, ഒരു അണ്ടർലൈൻ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ യൂസ് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഏതെങ്കിലും ഒരു വാക്ക് തിരയുന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും നമ്മളിപ്പോൾ ഒരു ബുക്കൊക്കെ വായിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വാക്ക് നമുക്ക് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ആ വാക്ക് ഏതാണെന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്കങ്ങനെ വളരെ സിമ്പിളായിട്ട് ആ വാക്കുകൾ കണ്ടെത്താൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.